ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ലഞ്ച് റെസിപ്പി കണ്ടാലോ. ഫസ്റ്റ് നമ്മൾ മീൻ വെച്ചിട്ട് മീനിലേക്ക് മീൻ കുതിരാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചു. എന്നിട്ട് അവിയലിനുള്ള പ്രിപ്പറേഷനാണ്. 2 പച്ചക്ക എടുത്തിട്ടുണ്ട്, 1 സവാള, 3 പച്ചമുളക്, 1 തക്കാളി, 1 കിഴങ്ങ്. എന്നിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്തതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് അത് നമുക്ക് അവിയലിൻ്റെ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. എന്ന് വെച്ചാൽ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. നമുക്ക് എല്ലാ വെജിറ്റബിൾസും ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. സവാളയും സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തിടുക. എന്നിട്ട് തക്കാളി ആഡ് ചെയ്യുക. വേണമെങ്കിൽ തക്കാളി ലാസ്റ്റ് ചേർത്താലും മതി. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് അടുപ്പിലേക്ക് വെക്കാം. എന്നിട്ട് തേങ്ങയ്ക്കകത്ത് മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം എന്നിട്ട് നന്നായിട്ട് ചതച്ച് നമ്മൾ അവിയലിൻ്റെ മിക്സിലേക്ക് ആഡ് ചെയ്യുന്നു. ഇനി മീൻ വെക്കുന്നതിന് വേണ്ടിയിട്ട് തേങ്ങ അരച്ചൊഴിച്ചാണ്. തേങ്ങയ്ക്കകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉലുവ പൗഡർ, എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് കലക്കി തിളയ്ക്കാൻ വെക്കുക. എന്നിട്ട് പച്ചമുളക് ആഡ് ചെയ്യാം. തള വരുന്ന സമയത്ത് നമുക്ക് മീൻ ഫ്രഷാക്കി എടുക്കാം. ഇതേ മാങ്ങയുടെ ഒരു ചെറിയ പീസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. മാങ്ങ ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളിതിനകത്ത് പുളി ആഡ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള പുളി കൂടി ആഡ് ചെയ്യണം. മാങ്ങയ്ക്ക് അത്യാവശ്യം പുളി ഉണ്ടായതുകൊണ്ടാണ് ഇത് ആഡ് ചെയ്യാത്തത്. നമ്മുടെ അവിയൽ ആ സമയം കൊണ്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഇളക്കി നോക്കാം, വെന്തിട്ടുണ്ടോ എന്നറിയാം. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് വെച്ച് നമുക്ക് ഇങ്ങനെ അവിയൽ, നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസ് വെച്ച് ഇങ്ങനെ ടേസ്റ്റി ആയിട്ട്, എല്ലാ ഐറ്റംസും വേണമെന്നില്ല, ഉള്ളത് വെച്ച് നമുക്ക് എങ്ങനെ ടേസ്റ്റി ആയിട്ട് ഫുഡ്സ് ഉണ്ടാക്കാം എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ മീൻ അവിടെ നമ്മൾ മീൻ കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ അരച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് മീൻ ക്ലീൻ ചെയ്ത് അതിലേക്ക് വരഞ്ഞ് ഇട്ട് കൊടുക്കാം. മത്തിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് കുറച്ച് പൊരിക്കാനും എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പുപൊടി ചേർത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൗഡർ. സിമ്പിൾ റെസിപ്പിയാണ്. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ചെറിയ വെള്ളത്തിൻ്റെ ഒരംശം ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് കേട്ടോ. നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശം പോയതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിക്കുന്നതായിരിക്കും ബെറ്റർ. ഇതേ മീൻ ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. മീൻ പൊരിക്കുന്നതിന് വെളുത്തുള്ളിയും കറിവേപ്പില ഇട്ടാൽ ഒരു ഫ്ലേവർ നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. സിമ്പിളായിട്ട് പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ പറ്റും. മത്തിയൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. ഈ മീൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതും മോരും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേറെ ഒന്നും വേണ്ട കറികൾ. മത്തി പൊരിച്ചതും മോര് കറിയും അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഫിഷ് കഴിക്കാൻ ഇഷ്ടം? ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഞാൻ ഒരു ഫിഷ് കൂടി അധികം ഉണ്ടായിരുന്നു, അത് ചുമ്മാ അതിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തതാണ്. നമ്മുടെ ഫിഷ് ഫ്രൈയും ആ സമയം കൊണ്ട് നമ്മുടെ മീൻ കറി റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.